Welcome to Sister's Kitchen. ഹലോ നമസ്കാരം. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ചിക്കൻ പരിപ്പുവടയുടെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പി തുടങ്ങുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഇട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, അതുപോലെ ചെയ്യുന്നവർ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ റെസിപ്പി വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആയിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കമൻസും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യുക. അപ്പോൾ നമുക്കിനി റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ പരിപ്പുവട ഉണ്ടാക്കാൻ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ടെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 250 ഗ്രാം കടലപ്പരിപ്പ് 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് 200 ഗ്രാം ബോൺലെസ് ചിക്കൻ. അത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഉപ്പ് ആവശ്യത്തിന്, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയുമാണ് പരിപ്പുവട ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കനും പരിപ്പും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ചിക്കനും പരിപ്പും നമുക്ക് ലെയർ ബൈ ലെയർ ആയിട്ട് ഇട്ട് കൊടുത്ത് അരയ്ക്കാം. എന്നാലും എല്ലാം കൂടി നല്ലപോലെ മിക്സായി കിട്ടുള്ളൂ. അതുപോലെ ചിക്കൻ നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഫൈൻ പേസ്റ്റ് ആയിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല. നമുക്ക് സാധാരണ പരിപ്പുവടയ്ക്കൊക്കെ അരയ്ക്കുന്ന അതേ പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. പരിപ്പൊക്കെ നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന ആ ഒരു രീതിയിലാണ് അരയ്ക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്താൽ മതി. ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്, ചിക്കനും അതുപോലെ പരിപ്പും കൂടെ കൂടിയിട്ട്. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഓനിയൻ ആഡ് ചെയ്യാം. മല്ലിയിലയും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഈ സ്റ്റേജിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പിടെ ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുകയാണ്. നല്ലപോലെ എല്ലാം കൂടി യോജിപ്പിച്ച് മിക്സ് ചെയ്യാം. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിക്കാം. ടേസ്റ്റ് അതിനാണ് കൂടുതൽ. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പരിപ്പുവടയുടെ ഷേപ്പിലാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കയ്യിലെടുത്തിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക, ഉരുട്ടിയെടുക്കുക. അതിനുശേഷം 2 കൈ ഉപയോഗിച്ചുകൊണ്ട് പരത്തിയെടുക്കുക. അത്യാവശ്യം കനം കുറച്ച് പരത്തുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉള്ളും പുറമൊക്കെ നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ബാക്കിയിരിക്കുന്ന മിക്സും കൂടെ പരിപ്പുവടയുടെ ഷേപ്പിലാക്കി എടുക്കുക. ഇതാ നമ്മുടെ മിക്സ് മുഴുവൻ പരിപ്പുവടയുടെ ഷേപ്പിലാക്കിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം തന്നെ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഇത് ഈ പരിപ്പുവടയൊക്കെ എണ്ണ കുടിക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് റൈസ് ബ്രാൻ ഓയിൽ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം.
എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വട ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളം അധികം ഇല്ലാത്ത കാരണം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഇഷ്യൂ ഒന്നും ഉണ്ടാവാറില്ല. വട കുറച്ചും എണ്ണയിൽ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് തിരിച്ചും മറിച്ചിട്ട് രണ്ട് സൈഡും നല്ലപോലെ ബ്രൗൺ നിറമാകുന്ന വരെ വറുക്കണം. ഏകദേശം ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ. നമ്മുടെ വട ഏകദേശം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. കളറൊക്കെ കണ്ടോ, നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലപോലെ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരു പേപ്പർ ടവലിലേക്ക് മാറ്റി വയ്ക്കുക. ഇതേപോലെ തന്നെ ബാക്കിയിരിക്കുന്ന വടകൾ കൂടി വറുത്തെടുക്കുക. നമ്മളുടെ വട റെഡി ആയി കഴിഞ്ഞു. നമ്മളുടെ ഈസി ആൻഡ് ടേസ്റ്റി ചിക്കൻ പരിപ്പുവട റെഡി ആയി കഴിഞ്ഞു. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. താങ്ക് യു.